നമസ്കാരം, മാസ്റ്റർ കെ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ചാപ്റ്റർ ഉണ്ടല്ലോ, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ആ ചാപ്റ്ററിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കൂടി ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ ആ ചാപ്റ്ററിന്റെ ഒരു ഫുൾ കവറേജ് നിങ്ങൾക്ക് കിട്ടും. ഈ ക്വസ്റ്റ്യൻസ് കൂടെ കഴിയുമ്പോൾ പക്കയായിട്ട് നിങ്ങൾക്ക് ആ ചാപ്റ്റർ ക്ലിയർ ആവും. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ചാപ്റ്റർ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ക്ലാസ് കണ്ടിട്ട് മാത്രമേ ഇത് കാണാവൂ, ഇല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, മാക്സിമം കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ ആ ക്ലാസ് കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷനൂടെ കണ്ടാൽ, ക്വസ്റ്റ്യൻസ് കൂടെ നിങ്ങൾ തന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് തന്നെ ഇരുന്ന് ചെയ്ത് നോക്കിയാൽ ഇത് ക്ലിയർ ആവും. ഇനി അതൊന്ന് വരുന്ന പ്രോബ്ലംസ് സൈഡിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് കിട്ടും. കുറച്ച് ഇക്വേഷൻസ് ബൈ ഹാർട്ട് ചെയ്യാനുണ്ട്, അതെല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലേ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പഠിച്ചതിന് ശേഷം ഈ ക്ലാസ് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഹു ഡിസ്കവേർഡ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ? കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ആരാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഡിസ്കവർ ചെയ്തത്? ആരായിരുന്നു? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നോക്ക്, മൈക്കിൾ ഫാരഡെ. ബി, ജെയിംസ് വാട്ട്. സി, ജോസഫ് ഹെൻറി. ഡി, ആൽബർട്ട് ഐൻസ്റ്റീൻ. നോക്കിക്കേ, എ ബി സി ഡി, 3 ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. മൈക്കിൾ ഫാരഡെ, ജെയിംസ് വോൾട്ട്, ജോസഫ് ഹെൻറി, ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇവരിൽ ആരാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ കണ്ടെത്തിയത്? ആരായിരുന്നടേ? മൈക്കിൾ ഫാരഡെ അല്ലായിരുന്നോ? മൈക്കിൾ ഫാരഡെ അല്ലായിരുന്നോ ഇൻ 1831 മൈക്കിൾ ഫാരഡെ അല്ലായിരുന്നോ എന്ത് ഡിസ്കവർ ചെയ്തത്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഡിസ്കവർ ചെയ്തത് അല്ലേ? നോക്കിക്കേ, ജെയിംസ് വോൾട്ട് സ്റ്റീം എഞ്ചിൻ കണ്ടെത്തിയ ആളാരാണ്? ജെയിംസ് വാട്ട് ആണ്. വാട്ട് അല്ലേ സ്റ്റീം എഞ്ചിൻ കണ്ടെത്തിയത്? ജോസഫ് ഹെൻറി ഇൻഡക്ഷൻ, സെൽഫ് ഇൻഡക്ഷൻ, മ്യൂച്വൽ ഇൻഡക്ഷൻ പഠിച്ചപ്പോൾ നമ്മൾ അതിന്റെ യൂണിറ്റ് എന്താണെന്ന് പറഞ്ഞിരുന്നു? ഹെൻറി ആണെന്ന് പഠിച്ചിരുന്നു ഇല്ലേ? നമ്മൾ സെൽഫ് ഇൻഡക്ഷനും മ്യൂച്വൽ ഇൻഡക്ഷനും പഠിച്ചു. അത് പഠിച്ചപ്പോൾ അതിന്റെ രണ്ടിന്റെയും യൂണിറ്റ് ഒന്നാണ്. ഏതാണ്? ഹെൻറി ആണെന്ന് പഠിച്ചു. അപ്പൊ സെൽഫ് ഇൻഡക്ഷൻ കണ്ടെത്തിയ ആളാണ് ആര്? ജോസഫ് ഹെൻറി. അപ്പൊ ജോസഫ് ഹെൻറി ആണ് എന്ത് കണ്ടെത്തിയത്? സെൽഫ് ഇൻഡക്ഷൻ കണ്ടെത്തിയത്. ആൽബർട്ട് ഐൻസ്റ്റീൻ നമുക്കറിയാം, ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് പുള്ളിക്കാരന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഡിസ്കവറിയാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്. അതിന് നോബൽ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. 1921 നോബൽ പ്രൈസ് കിട്ടിയതാണ് ആർക്ക്? ആൽബർട്ട് ഐൻസ്റ്റീൻ. എന്തിന്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്. അപ്പൊ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ കണ്ടെത്തിയതാണ്. ഹു ഡിസ്കവേർഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ? ഹു? ആരാ? മൈക്കിൾ ഫാരഡെ ആണ്. ആരാ? മൈക്കിൾ ഫാരഡെ. പഠിച്ചു പോ. ഹു ഡിസ്കവേർഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ? മൈക്കിൾ ഫാരഡെ ഇൻ 1831 മൈക്കിൾ ഫാരഡെ ആണ് എന്ത് കണ്ടെത്തിയത്? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ കണ്ടെത്തിയത്. അപ്പൊ സ്റ്റീം എഞ്ചിൻ ആരാ? വാട്ടാ, ജെയിംസ് വാട്ടാ. സെൽഫ് ഇൻഡക്റ്റൻസ് ആരാ? ഹെൻറിയ, ജോസഫ് ഹെൻറി. ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് ആരാ? ആൽബർട്ട് ഐൻസ്റ്റീനാ. ഓക്കെ ആണ്. അപ്പൊ നമുക്ക് ഈ ഓപ്ഷനിൽ നിന്ന് ബാക്കി കാര്യങ്ങളും കൂടെ പഠിക്കാൻ പറ്റിയേ. ജനറൽ ആയിട്ട് ഫിസിക്സിൽ ചോദിക്കാറുള്ള കാര്യങ്ങളാ. സെൽഫ് ഇൻഡക്റ്റൻസ് ആര് കണ്ടുപിടിച്ചു? സെൽഫ് ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഇൻഡക്റ്റൻസിന്റെ യൂണിറ്റ് ആരാ കണ്ടെത്തിയേ? ജോസഫ് ഹെൻറിയ. ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് കണ്ടെത്തിയത് ആരാ? ആൽബർട്ട് ഐൻസ്റ്റീനാ. അപ്പോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? ഹു ഡിസ്കവേർഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ? ഹു ഡിസ്കവേർഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ? ആരാ? മൈക്കിൾ ഫാരഡെയാ. ആര്? മൈക്കിൾ ഫാരഡെ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയേ. Which of the following does not use electromagnetic induction? Which of the following does not use electromagnetic induction? താഴെ തന്നിരിക്കുന്നവയിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ യൂസ് ചെയ്യാത്തത് ഏതാണ്? നമ്മള് ചാപ്റ്റർ എടുത്തപ്പോൾ തുടക്കം തന്നെ ഞാൻ കുറെ കാര്യങ്ങൾ പിക്ചേഴ്സ് കാണിച്ചിട്ട് പറഞ്ഞു, ഇന്നതൊക്കെ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനിലൂടെ വർക്ക് ചെയ്യുന്നതാണ് എന്ന്. ആ ക്ലാസ് ഓർമ്മയുണ്ടെങ്കിൽ ഇതിന് ആൻസർ ഇപ്പൊ കിട്ടും. നോക്കിയേ, ഓപ്ഷൻ എ ജനറേറ്റർ ആണ്. ഓപ്ഷൻ ബി ട്രാൻസ്ഫോമർ ആണ്. ഓപ്ഷൻ സി റൂം ഹീറ്റർ. സി ഇൻഡക്ഷൻ കുക്കർ. സി അല്ല ഡി? 2 സിയോ? ഡി. എ ജനറേറ്റർ, ബി ട്രാൻസ്ഫോമർ, സി റൂം ഹീറ്റർ, ഡി ഇൻഡക്ഷൻ കുക്കർ. ഇതിൽ ഏതാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ യൂസ് ചെയ്യാത്തത്?
എന്നാ ചോദ്യം. ജനറേറ്റർ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനാ. ട്രാൻസ്ഫോമർ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനാ. ഇൻഡക്ഷൻ കുക്കർ, ആ പേരിൽ തന്നെ ഉണ്ട് ഇൻഡക്ഷൻ, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനാ. പിന്നെ അവിടെ ഏതാണ്? റൂം ടെമ്പറേച്ചർ അല്ലേ? റൂം ടെമ്പറേച്ചർ അല്ലേ? റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രിക് കറണ്ടിന്റെ ഹീറ്റ് എഫക്ട് കൊണ്ടുണ്ടാവും വർക്ക് ചെയ്യുന്നതാണ്. ബേസ്ഡ് ഓൺ ദി ഹീറ്റ് എഫക്ട് ഓഫ് ഇലക്ട്രിക് കറണ്ട്. അപ്പൊ റൂം ഹീറ്റർ വർക്ക് ചെയ്യുന്നത് എന്തിന്റെ ബേസിസിലാ? ഹീറ്റിംഗ് എഫക്ട് ഓഫ് ഇലക്ട്രിക് കറണ്ടിന്റെ ബേസിസിലാ. ബാക്കിയെല്ലാം ജനറേറ്ററും ട്രാൻസ്ഫോമറും ഇൻഡക്ഷൻ കുക്കറും എല്ലാം എന്തിന്റെ ബേസിൽ വർക്ക് ചെയ്യുന്നതാ? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷന്റെ ബേസിൽ വർക്ക് ചെയ്യുന്നതാ അല്ലേ? അപ്പം വിച്ച് ഓഫ് ദി ഫോളോയിങ് ഡസ് നോട്ട് യൂസ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ? ഏതാ ആൻസർ? ഓപ്ഷൻ സി. എന്താ? റൂം ഹീറ്ററാ. റൂം ഹീറ്റർ എന്തിന്റെ ബേസിസിലാ? ഇലക്ട്രിക് കറണ്ടിന്റെ ഹീറ്റിംഗ് എഫക്റ്റിന്റെ ബേസിസിലാ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം ജനറേറ്ററും ട്രാൻസ്ഫോമറും ഇൻഡക്ഷൻ കുക്കറും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് ഇതിന്റെ എല്ലാം വർക്കിംഗ് പ്രിൻസിപ്പിൾ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത ക്ലാസ്സിലേക്ക് പോട്ടെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. ഫുൾ ഫോം ഓഫ് EMF നിങ്ങളൊന്ന് പറഞ്ഞേ. ഓപ്ഷൻ ഒന്ന് നോക്കിയേ, തിരിഞ്ഞു പോകുന്നുണ്ടോ എന്ന് നോക്കിയേ. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് EMF, അത് EMF ആ. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് EMF. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്, ഇലക്ട്രോ മോട്ടീവ് ഫീൽഡ്. ചാടി കയറി അപ്പ കറുപ്പിക്കും, അറിയാവുന്നവര് അല്ലെ? സി കാണുമ്പോഴേ ഇലക്ട്രോ മോട്ടീവ് കാണുമ്പോഴേ അങ്ങ് കറുപ്പിക്കാൻ തുടങ്ങും. ഇലക്ട്രോ മോട്ടീവ് ഫീൽഡ് ആണ് അവിടെ കൊടുത്തേക്കുന്നത്. ഡി നോക്കിയേ, ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ്. ഏതാ? ഏതാ? ഓപ്ഷൻ ഡി അല്ലേ? ഓപ്ഷൻ ഡി അല്ലേ? ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ് അല്ലേ? ഫുൾ ഫോം ഓഫ് EMF ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ് അല്ലേ? ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ആണോ? അല്ല. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ആണോ? അല്ല. ഇലക്ട്രോ മോട്ടീവ് ഫീൽഡ് ആണോ? അല്ല. ചാടിക്കേറി കറപ്പിക്കരുത്, ചാടിക്കേറി സി കൊണ്ടിട്ട് കുത്തരുത്. നോക്കുക, ഓപ്ഷൻസ് നന്നായിട്ട് വായിച്ച് ഇതുപോലുള്ളതൊക്കെ കൊണ്ടിട്ട് തെറ്റിക്കരുത്. ഓപ്ഷൻസ് നന്നായിട്ട് വായിച്ച് സമാധാനത്തെ വായിച്ച് ആൻസർ ചെയ്യാം. 4 ഓപ്ഷനും വായിക്കുക. A B C അങ്ങോട്ട് വായിച്ച് ഇലക്ട്രോ മോട്ടീവ് കറുപ്പിക്കുക. ബാക്കി നോക്കുന്നില്ല, താഴത്തെ ഓപ്ഷനും നോക്കുന്നില്ല. പോയോ? മാർക്ക് പോയോ? അപ്പം ചാടിക്കേറി ഒന്നും ചെയ്യാതിരിക്കുക. ഫുൾ ഫോം ഓഫ് EMF ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ്. ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ് ഫുൾ ഫോം ഓഫ് EM ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Question number 4. The total number of magnetic field lines passing through unit area is called dash. The total number of magnetic field lines passing through unit area is called dash. ആലോചിച്ചോക്കെ. ഓപ്ഷൻസ് നോക്കിയേ. ഓപ്ഷൻ എ മാഗ്നറ്റിക് ഇന്റൻസിറ്റി, മാഗ്നറ്റിക് സസെപ്റ്റിബിലിറ്റി, മാഗ്നറ്റിക് ഫ്ലക്സ്, നൺ ഓഫ് ദി അബോവ്. ഒന്ന് നോക്കിയേ. ഒരു മാഗ്നറ്റിന് ചുറ്റും എന്തുണ്ടേ? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ട്. ഒരു പെർട്ടിക്കുലർ ഏരിയ വരെ ഒരു മാഗ്നറ്റിന് ചുറ്റും എന്തുണ്ട്? ഫീൽഡ് ലൈൻസ് ഉണ്ട്. അപ്പൊ ഒരു യൂണിറ്റ് ഏരിയയിലൂടെ പോകുന്ന ടോട്ടൽ നമ്പർ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ വിളിക്കുന്ന പേരെന്താ? മാഗ്നറ്റിക് ഫ്ലക്സ്. മാഗ്നറ്റിക് ഫ്ലക്സ്. മാഗ്നറ്റിക് ഇന്റൻസിറ്റി ആണോ? അല്ല. സസെപ്റ്റിബിലിറ്റി ആണോ? അല്ല. മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് വിളിക്കും. The total number of magnetic field lines passing unit area is called magnetic flux. എന്ത് വിളിക്കാം? മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് വിളിക്കും. The total number of magnetic field lines passing unit area is called magnetic flux. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ്. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് നോക്കിയേ. ഓപ്ഷൻ എ വെബർ, ഓപ്ഷൻ ബി റേഡിയൻ, സി ഹെൻറി, ഡി ടെസ്ല. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ്. മാഗ്നറ്റിക് ഫ്ലക്സിന്റെ യൂണിറ്റ് എന്താ? ആലോചിച്ച് നോക്ക്. പഠിച്ചതാ നമ്മള് പഠിച്ചതാ യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ്. നോക്കിക്കേടെ. റേഡിയൻ ഒന്ന് നോക്കിയേ. റേഡിയൻ നമ്മള് ആംഗിൾ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനം റേഡിയൻ.
ഹെൻറി തൊട്ടു മുമ്പേ നമ്മൾ കണ്ടു. ഹെൻറി പറഞ്ഞപ്പോൾ, ജോസഫ് ഹെൻറിയെ പറഞ്ഞപ്പോൾ പുള്ളി എന്ത് കണ്ടുപിടിച്ചു എന്ന് നമ്മൾ പറഞ്ഞു? സെൽഫ് ഇൻഡക്ടൻസ്, മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെ ഒക്കെ യൂണിറ്റ് ആയത് ഹെൻറി. അപ്പൊ ഇലക്ട്രിക്കൽ ഇൻഡക്ഷന്റെ യൂണിറ്റ് ആണ് എന്ത്? ഹെൻറി. ടെസ്ല എന്തിന്റെ യൂണിറ്റ് ആണ്? മാഗ്നറ്റിക് ഇൻഡക്ടൻസിന്റെ യൂണിറ്റാ, ഇൻഡക്ടൻസിന്റെ യൂണിറ്റാ. മാഗ്നറ്റിക് ഇൻഡക്ടൻസിന്റെ യൂണിറ്റാ ടെസ്ല. അപ്പോ റേഡിയൻ അല്ല, അത് ഒരു ആംഗിൾ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആ റേഡിയൻ. ഹെൻറി അല്ല, അത് ഇലക്ട്രിക്കൽ ഇൻഡക്ടൻസ് മെഷർ ചെയ്യാനാ. ടെസ്ല അല്ല, അത് മാഗ്നറ്റിക് ഇൻഡക്ടൻസ് മെഷർ ചെയ്യാനാ ടെസ്ല യൂസ് ചെയ്യുന്നത്. പിന്നുള്ളത് ആരാടെ? വെബർ ആണ്. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ ആണ്. വെബർ. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ ആണ്. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ ആണ്. മറക്കുവോ? ഇല്ലല്ലോ. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ. യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് വെബർ ആണ്. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോട്ടെ. ഡാഷ് ഫാക്ട്സ് ഡിപ്പെൻഡ്സ് ദി ഇൻഡ്യൂസ്ഡ് EMF. ഡാഷ് ഫാക്ട്സ് ഡിപ്പെൻഡ്സ് ദി ഇൻഡ്യൂസ്ഡ് EMF. EMF എപ്പോഴാണ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത്? ഒരു സർക്യൂട്ടിൽ, ഒരു കോയിലില് EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? ഫ്ലെക്സില്, മാഗ്നറ്റിക് ഫ്ലെക്സില് ചേഞ്ച് വരുമ്പോൾ അല്ലെ? നമ്മൾ കണ്ടായിരുന്നു ഒരു കോയിലില് ഗാൽവനോമീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നു. ഒരു കോയിലിന് അടുത്തേക്ക് നമ്മളൊരു മാഗ്നറ്റ് കൊണ്ടുവരുന്നു അല്ലെ? മാഗ്നറ്റ് കൊണ്ടുവരുമ്പോൾ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്താ? ഈ മാഗ്നറ്റിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ട്. അത് ഈ കോയിൽ ബ്രേക്ക് ചെയ്യും, ഫ്ലെക്സിൽ ചേഞ്ച് വരും. ഈ കോയിലിൽ ഒരു EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു. ആ കോയിലിലൂടെ ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാവും. ഗാൽവനോമീറ്റർ ഡിഫ്ലക്ഷൻ കാണിക്കും. പഠിച്ചതല്ലേ? അപ്പോ ഇങ്ങനെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സും നമ്മൾ പഠിച്ചിരുന്നു. ഈ EMF-നെ, ഇങ്ങനെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ് ഏതൊക്കെ എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സ്പീഡ് ഓഫ് മോഷൻ ഓഫ് ദി മാഗ്നറ്റ്. ഓപ്ഷൻ ബി സ്ട്രെങ്ത് ഓഫ് ദി മാഗ്നറ്റ്. ഓപ്ഷൻ സി നമ്പർ ഓഫ് ടേൺസ് ഇൻ ദി കോയിൽ. ഓപ്ഷൻ ഡി എ, ബി ആൻഡ് സി. എന്താണ് ആൻസർ? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ. നമ്മൾ പറഞ്ഞു ഒരു EMF ഇൻഡ്യൂസ് ചെയ്യുമ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ് ഏതൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു. സ്പീഡ്, സ്ട്രെങ്ത്, നമ്പർ ഓഫ് ടേൺസ്. അത് മൂന്നും തന്നെ ഇവിടെ കൊടുത്തിട്ടില്ലേ? എ, ബി, സി. ആൻസർ അപ്പൊ ഏതാണ്? ഡി അല്ലേ? എയും ബിയും സിയും ശരിയല്ലേ? നോക്ക്, സ്പീഡ് ഓഫ് ദി മോഷൻ ഓഫ് ദി മാഗ്നറ്റ്. ഒരു മാഗ്നറ്റിനെ നമ്മൾ മൂവ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പൊ ആ മൂവ് ചെയ്യുന്ന മോഷന്റെ സ്പീഡ് ആ EMF-നെ എഫക്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന EMF-നെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇല്ലേടെ? എഫക്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താ? നമ്മൾ യൂസ് ചെയ്യുന്ന കോയിലിൽ എത്ര നമ്പർ ഓഫ് ടേൺസ് ഉണ്ട്, അതും അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന EMF-നെ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും ഇൻഡ്യൂസ്ഡ് EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്നതാ. ഏതൊക്കെ? സ്പീഡ് ഓഫ് ദി മോഷൻ ഓഫ് മാഗ്നറ്റ്, സ്ട്രെങ്ത് ഓഫ് ദി മാഗ്നറ്റ്, നമ്പർ ഓഫ് ടേൺസ് ഇൻ ദി കോയിൽ. ഇത് മൂന്നും ഇതിനെ എഫക്ട് ചെയ്യുന്ന അല്ലേ? അതെ. അപ്പോ ഡാഷ് ഫാക്ട്സ് ഡിപ്പെൻഡ്സ് ദി ഇൻഡ്യൂസ്ഡ് EMF. ഒരു ഫാക്ട് ആണോ? അല്ല. എയും ബിയും സിയും ഇൻഡ്യൂസ്ഡ് EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ് ആണ്. സ്പീഡ് ഓഫ് മോഷൻ ഓഫ് ദി മാഗ്നറ്റ്, സ്ട്രെങ്ത് ഓഫ് ദി മാഗ്നറ്റ്, നമ്പർ ഓഫ് ടേൺസ് ഇൻ ദി കോയിൽ. ഇത് ഇത്രയും എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന? ഇൻഡ്യൂസ്ഡ് EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ് ആണ്. ക്ലിയർ അല്ലേ? Lenz's law is based on law of dash. Lenz's law എന്തായിരുന്നു? Lenz's law എന്തായിരുന്നൂടെ? മൈനസ് E, മോഡുലസ് ഓഫ് E is equal to minus d phi by dt അല്ലായിരുന്നോ? ഓർക്കുന്നുണ്ടോ?
ലെൻസസ് ലോ. എന്തിനായിരുന്നു ലെൻസസ് ലോ റെപ്രസെന്റ് ചെയ്തത്? ഇൻഡ്യൂസ്ഡ് ഇ എം എഫിന്റെ ഡയറക്ഷൻ അല്ലായിരുന്നോ? അല്ലായിരുന്നോ? അല്ലേ? അതെ. ഡയറക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ലോ അല്ലായിരുന്നോ ലെൻസസ് ലോ? അപ്പൊ ഈ ലെൻസസ് ലോ ബേസ്ഡ് ഓൺ ലോ ഓഫ് ഡാഷ്. ഈ ക്വസ്റ്റ്യൻ ചാപ്റ്റർ പഠിപ്പിച്ചപ്പോ തന്നെ ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞതാ. ലെൻസസ് ലോ ഈസ് ബേസ്ഡ് ഓൺ ലോ ഓഫ് ഡാഷ്. Law of conservation of energy, law of conservation of momentum, law of conservation of angular momentum, none of the above. എന്തായിരുന്നടേ? എനർജി കൺസർവേഷൻ അല്ലായിരുന്നോ? ലെൻസസ് ലോ എനർജി കൺസർവേഷൻ അല്ലായിരുന്നോ? ഓർക്കുന്നോ? ലെൻസസ് ലോ നമ്മൾ പറഞ്ഞത് ഓർക്കുന്നോ? മാഗ്നറ്റ് അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ, നോർത്ത് പോൾ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ കോയിലിന്റെ ഫേസ് നോർത്ത് പോൾ ആയിട്ട് ആക്ട് ചെയ്യും, റിപ്പൽ ചെയ്യും. ആ റിപ്പൽഷനെ ഓവർകം ചെയ്തൊരു വർക്ക് കൊടുത്ത് വേണം ആ മാഗ്നറ്റിനെ നമ്മൾ അകത്തേക്ക് മൂവ് ചെയ്യിക്കാൻ. അവിടെ ഉണ്ടാവുന്ന ആ വർക്ക്, അവിടെ കൊടുക്കുന്ന വർക്ക് എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞു. നേരെ തിരിച്ച് നോർത്ത് പോളിനെ കോയിലിന്റെ അടുത്ത് നിന്ന് വെളിയിലേക്ക് ദൂരേക്ക് കൊണ്ടുപോകുന്നു. അപ്പം ഒരു സൗത്ത് പോളിൽ ആക്ട് ചെയ്യുന്നു. ഈ ഫോഴ്സ് ഓഫ് അട്രാക്ഷന് ഓവർകം ചെയ്തുകൊണ്ട് വേണം നമ്മൾ പുറത്തോട്ട് നീക്കാൻ, അല്ലെ? ഇവിടെ ഇരിക്കുന്ന സാധനത്തിന് ഇത് അട്രാക്ട് ചെയ്യുക, ഈ സാധനത്തിന് ഇത് അങ്ങോട്ട് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഇതിനെ അങ്ങോട്ട് നീക്കുക. അപ്പൊ നമ്മളൊരു ഫോഴ്സ്, ഒരു വർക്ക് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഇതിനെ അങ്ങോട്ട് മൂവ് ചെയ്യിച്ചുകൊണ്ട് പോകാൻ പറ്റൂ. ആ വർക്കും അവിടെ എനർജി ആയിട്ട് കൺസേർവ് ചെയ്യുന്നുണ്ട്. അപ്പം ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി ആണ് ലെൻസസ് ലോ, ബേസ്ഡ് ഓൺ ദി ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി. കൺസർവേഷൻ എനർജി മറക്കരുത്. ലെൻസസ് ലോ ഡയറക്ഷനെ പറയുന്ന ലോ ആണെന്നും കൂടെ ഓർത്തിരിക്കുക. ഇ എം എഫിന്റെ ഡയറക്ഷനെ പറയുന്ന ലോ ആണ് ഇത് ലെൻസസ് ലോ. നമ്മൾ പറഞ്ഞു അപ്ലൈഡ് കറന്റിന് ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ്, അതുകൊണ്ട് മൈനസ് സൈൻ കൊടുത്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. നമ്മൾ ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തപ്പോ പറഞ്ഞിരുന്നു, ഇല്ലേടേ? ഓർക്കുന്നുണ്ടോ നിങ്ങള്? ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് വരിക. വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് വന്നാൽ നിങ്ങൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓപ്ഷൻ വായിക്കുമ്പോ തന്നെ ആൻസർ കിട്ടും. അപ്പൊ ലെൻസസ് ലോ ഈസ് ബേസ്ഡ് ഓൺ ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. Question number 8. An electric current can be induced in a coil by dash. An electric current can be induced in a coil by dash. Okay. An electric current can be induced in a coil by dash. Options നോക്കിക്കോ. Mutual induction, self induction, both A and B, none of the above. Mutual induction, self induction, both mutual induction and self induction. ഏതാ ആൻസർ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. An electric current can be induced in a coil by dash. ഏതാണ് ആൻസർ? സിയുടെ ആൻസർ. ബോത്ത് എ ആൻഡ് ബി. മ്യൂച്വൽ ഇൻഡക്ഷൻ വഴിയും സെൽഫ് ഇൻഡക്ഷൻ വഴിയും കറണ്ട് ഉണ്ടാവത്തില്ലേ? ഇ എം എഫ് ഉണ്ടാവത്തില്ലേ? ഉണ്ടാവും. നമ്മൾ പഠിച്ചു. സെൽഫ് ഇൻഡക്റ്റൻസും മ്യൂച്വൽ ഇൻഡക്റ്റൻസും. ഞാനിത് കാണിച്ചപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സെൽഫ് ഇൻഡക്റ്റൻസ് എന്തായിരുന്നു? സെൽഫ് ഇൻഡക്റ്റൻസ്, ഞാൻ സ്വയമേവ ഇതിലൊരു ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യുന്നു. ആ ഇ എം എഫിനെ നമ്മൾ എന്ത് വിളിച്ചിരുന്നൂടെ? ഓർമ്മയുണ്ടോ? ബാക്ക് ഇ എം എഫ് എന്ന് വിളിച്ചിരുന്നു. ഓർക്കുന്നുണ്ടോ? ബാക്ക് ഇ എം എഫ് എന്ന് വിളിച്ചിരുന്നു. സെൽഫ് ഇൻഡക്റ്റൻസ്, പുറത്തുനിന്ന് ഒരാളെ നമ്മൾ എടുക്കുന്നില്ല, എനിക്ക് സ്വയമേവ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ യൂസ് ചെയ്ത സോഴ്സ് ഏതായിരുന്നു? എ സി സോഴ്സ് ആയിരുന്നു. കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നതിലൂടെയായിരുന്നു അവിടെ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്തോണ്ടിരുന്നത്, അല്ലേ? ഓർക്കുന്നുണ്ടോ? നമ്മൾ ഫിഗർ ഒക്കെ വെച്ച് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? അപ്പൊ അതായത് നമ്മളൊരു കോയിലിനകത്തേക്ക് എ സി സപ്ലൈ കൊടുക്കുന്നു.
അപ്പൊ അതിലേക്കൂടെ കറണ്ട് പോകുന്നുണ്ട്, അതൊരു ഇലക്ട്രോ മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ആ കോയിലിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ട്, അവിടെ ഫ്ലെക്സ് ചേഞ്ച് ഉണ്ടാവും ഡ്യൂ ടു ദി ചേഞ്ച് ഇൻ ദി ഡയറക്ഷൻ ഓഫ് കറണ്ട്. കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നത് കൊണ്ട് അവിടെ ഫ്ലെക്സിൽ മാറ്റം ഉണ്ടാവും, അവിടെ EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അപ്പോ an electric current can be induced in a coil by both mutual induction and self induction. Option C. മ്യൂച്വൽ ഇൻഡക്ഷൻ വഴിയും സെൽഫ് ഇൻഡക്ഷൻ വഴിയും നടക്കും. അപ്പൊ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്തായിരുന്നു? തൊട്ടടുത്തുള്ള ഒരു സർക്യൂട്ട്, അതിലൂടെ കറണ്ട് ഫ്ലോ ഉണ്ടാവും, ആ കറണ്ടിന്റെ ചേഞ്ച് മുഖേനയോ അവിടുത്തെ ഫ്ലക്സ് ചേഞ്ച് മുഖേനയോ ഉണ്ടാവും. സെൽഫ് ഇൻഡക്ഷനും മ്യൂച്വൽ ഇൻഡക്ഷനും. അപ്പം an electric current can be induced in a coil by mutual induction and self induction. Option C and answer both A and D. Okay അല്ലേ? നോക്കിക്കേ, 9ാമത്തത് യൂണിറ്റ് ഓഫ് സെൽഫ് ഇൻഡക്ടൻസ്. യൂണിറ്റ് ഓഫ് സെൽഫ് ഇൻഡക്ടൻസ് ഇതിനകത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യത്തെ ക്വസ്റ്റ്യൻസിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. യൂണിറ്റ് ഓഫ് സെൽഫ് ഇൻഡക്ടൻസ്. റേഡിയൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. വെബർ എന്തിന്റെ യൂണിറ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ടെസ്ലയും എന്തിന്റെ യൂണിറ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഹെൻറി അല്ലേ ഇൻഡക്ടൻസിന്റെ യൂണിറ്റ്. സെൽഫ് ഇൻഡക്ടൻസിന്റെയും മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെയും യൂണിറ്റ് ഒന്ന് തന്നെ ഹെൻറി. സെൽഫ് ഇൻഡക്ടൻസിന്റെയും മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെയും യൂണിറ്റ് ഒന്ന് തന്നെ ഹെൻറി. ഹെൻറിയാണ് സെൽഫ് ഇൻഡക്ടൻസിന്റെ യൂണിറ്റ് ഹെൻറി ആണ്. തെറ്റിപ്പോത്തില്ലല്ലോ? ഓക്കെ ആണല്ലോ? അടുത്തയിലേക്ക് പോട്ടെ. നോക്കിക്കേ, യൂണിറ്റ് ഓഫ് മ്യൂച്വൽ ഇൻഡക്ടൻസ് പറയേണ്ട ആവശ്യമില്ലല്ലോ. പറയേണ്ട ആവശ്യമുണ്ടോ? സെൽഫ് ഇൻഡക്ടൻസിന്റെ യൂണിറ്റും മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെ യൂണിറ്റും എന്ത് തന്നെ? ഹെൻറി തന്നെ. തിരിഞ്ഞു പോവല്ലേ? ഇമ്പോർട്ടന്റ് ആണ്, യൂണിറ്റ്സ് ഒന്നും മാറിപ്പോവരുതേ. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. Question number 11. In the experiment to determine self-inductance, which source is used for the supply of current? ഇതും പറഞ്ഞു കഴിഞ്ഞു. ഇതും ഞാൻ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞു. സെൽഫ് ഇൻഡക്ടൻസ് എന്താണെന്ന് ഞാൻ ഇപ്പൊ തൊട്ടു മുമ്പേ പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞു അവിടെ എന്ത് സോഴ്സ് യൂസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. In an experiment to determine self-inductance, which source is used for the supply of current? സെൽഫ് ഇൻഡക്ടൻസ്, ഞാൻ സ്വയമേവ എന്നിലൊരു EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു, അതിന് ഞാൻ യൂസ് ചെയ്യുന്ന സോഴ്സ് ഏതായിരുന്നു? AC സോഴ്സ് ആയിരുന്നു. AC കറണ്ടിന്റെ ഡയറക്ഷൻ മാറിയപ്പോഴല്ലേടെ അവിടെ ഒരു ഫ്ലെക്സ് ചേഞ്ച് ഉണ്ടായത്, അവിടെ EMF ഇൻഡ്യൂസ് ചെയ്തത്. അപ്പൊ AC സോഴ്സ് വേണ്ടേ അവിടെ യൂസ് ചെയ്യാൻ? വേണ്ടേ? DC യൂസ് ചെയ്താൽ നടക്കുവോ? നടക്കത്തില്ല. AC കറണ്ടിന്റെ ഡയറക്ഷൻ മാറിയാൽ മാത്രമേ എന്ത് നടക്കൂ? EMF ഇൻഡ്യൂസ് ചെയ്യൂ. ക്ലിയർ അല്ലേ? അപ്പം in the experiment to determine self-induction, which source is used for the supply of current? ഏത് സോഴ്സ് ആണ്? AC സോഴ്സാ. ഞാനൊരു കോയിലാ, എന്നിലേക്ക് ഒരു AC സോഴ്സ് കണക്ട് ചെയ്യാം, എന്നിലേക്ക് AC കറണ്ട് പാസ് ചെയ്യാം. അപ്പം എനിക്ക് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഞാനൊരു ഇലക്ട്രിക് മാഗ്നറ്റ് ആക്ട് ചെയ്യും, ഒരു ഇലക്ട്രോ മാഗ്നറ്റ് ആയിട്ട് ഞാൻ ആക്ട് ചെയ്യും. അപ്പൊ എനിക്ക് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അപ്പം എന്നിലൂടെ ചേഞ്ച് ചെയ്യുന്ന കറണ്ട്, പോകുന്ന കറണ്ട് AC-യാ. കറണ്ടിന്റെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കും. ആ ചേഞ്ച് ഇൻ ഡയറക്ഷൻ കാരണം എന്റെ മാഗ്നറ്റിക് ഫ്ലെക്സിൽ ചേഞ്ച് സംഭവിക്കും. അപ്പൊ എന്നിലൊരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവും, ഒരു EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അത് കാരണം എന്നിലൂടെ കറണ്ട് ഫ്ലോ ചെയ്യും. സോറി, ക്ലിയർ അല്ലേ? അപ്പോ നമ്മള് സെൽഫ് ഇൻഡക്ടൻസിന്റെ എക്സ്പെരിമെന്റിൽ യൂസ് ചെയ്യുന്ന സോഴ്സ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏത് സോഴ്സാ? AC സോഴ്സാണ്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകട്ടെ. Question number 12. The EMF induced by self-inductance is known as dash. ഇതും ഞാൻ പറഞ്ഞു. ഇപ്പൊ തന്നെ ഞാൻ തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു.
The EMF induced by self-inductance is known as dash. അപ്പൊ സെൽഫ് ഇൻഡക്ടൻസ് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, അതിന് ഞാൻ പറയണ്ടല്ലോ. അപ്പം ആ സെൽഫ് ഇൻഡക്ടൻസ് മുഖേന എന്നിലുണ്ടാകുന്ന EMF, ഞാൻ എന്ന കോയിലുണ്ടാവുന്ന EMF-നെ ഞാൻ വിളിക്കുന്ന പേരെന്ത്? ഇൻഡ്യൂസ്ഡ് EMF. അതൊരു ഇൻഡ്യൂസ്ഡ് EMF ആണ്, പക്ഷെ അതിനൊരു പെർട്ടിക്കുലർ നെയിം ഇട്ട് നമ്മൾ വിളിച്ചിരുന്നു. മ്യൂച്വലി ഇൻഡ്യൂസ്ഡ് EMF, ഡൈനാമിക്കലി ഇൻഡ്യൂസ്ഡ് EMF, ബാക്ക് EMF. ആൻസർ ചെയ്താടേ, ബാക്ക് EMF അല്ലേ? ബാക്ക് EMF അല്ലേ? The EMF induced by self-induction is known as back EMF. Back EMF. The EMF induced by self-induction is known as back EMF. അല്ലെ? ഇൻഡ്യൂസ്ഡ് EMF ആണ്, പക്ഷെ ബാക്ക് EMF എന്നതാണ് കറക്റ്റ് ആൻസർ. ഇൻഡ്യൂസ്ഡ് EMF, അവിടെ ഒരു EMF ഇൻഡ്യൂസ് ചെയ്യുക, ഇൻഡ്യൂസ്ഡ് EMF തന്നെയാ. ആ ഇൻഡ്യൂസ്ഡ് EMF-നെ വിളിക്കുന്ന പേരാണ് എന്ത്? ബാക്ക് EMF. അപ്പൊ നമുക്ക് ബാക്ക് EMF ആൻസർ ആയിട്ട് എഴുതാൻ പറ്റും. കാരണം നമ്മളെ ചാപ്റ്ററിൽ എടുത്ത് പഠിക്കുന്ന ഒരു കാര്യമാണ് ബാക്ക് EMF എന്താണെന്നോ. സെൽഫ് ഇൻഡക്ടൻസ് മുഖേന ഉണ്ടാകുന്ന EMF-നെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ബാക്ക് EMF. The EMF induced by self-induction is known as back EMF. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിലേക്ക് പോയിക്കോട്ടെ. AC generator works on dash. AC generator works on dash. AC generatorന്റെ പ്രിൻസിപ്പിൾ എന്താണ്? പറ. വേപ്പർ കംപ്രഷൻ സൈക്കിൾ ആണോ? ഇവാപറേഷൻ ആണോ? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണോ? ഫേസ് കൺവേർഷൻ ആണോ? ഒന്ന് നോക്കിയേ. ഈ വേപ്പർ കംപ്രഷൻ സൈക്കിൾ നമ്മുടെ റെഫ്രിജറേറ്ററിന്റെ ഒക്കെ വർക്കിംഗ്. ഇവാപറേഷനും റെഫ്രിജറേറ്റർ, ഫ്രീസറിന്റെ ഒക്കെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഇവാപറേഷൻ. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലേടെ നമ്മുടെ ആൻസർ. AC ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലേ? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലേ? അല്ലേ? അല്ലേടേ? അതെ. അപ്പം AC ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. വേപ്പർ കംപ്രഷൻ സൈക്കിള് റെഫ്രിജറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ്. ഇവാപറേഷൻ ഫ്രീസറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ്. ഈ ഫേസ് കൺവേർഷൻ നമ്മുടെ എയർ കണ്ടീഷണറിന്റെ ഒക്കെ പ്രിൻസിപ്പിൾ ആണ്. AC ഫേസ് കൺവേർഷൻ ACയുടെ ഒക്കെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ്. അപ്പോ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് നമ്മുടെ ജനറേറ്റർ, AC ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പൊ AC ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്തയിലേക്ക് പോയിക്കോട്ടെ. What is the energy conversion in AC generator? AC ജനറേറ്ററിലെ എനർജി കൺവേർഷൻ എന്താണ്? എനർജി എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്? നോക്കിക്കേ. Electrical energy into mechanical energy. B. Mechanical energy into electrical energy. C. Mechanical energy into light energy. അതെന്തായാലും അല്ല, നമുക്കറിയാം. ലൈറ്റ് എനർജിയോ? മെക്കാനിക്കൽ എനർജി ഇൻറ്റു ലൈറ്റ് എനർജി അല്ല. നോക്കിക്കേ, ഇലക്ട്രിക്കൽ എനർജി ഇൻറ്റു മെക്കാനിക്കൽ എനർജി ആണോ? മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ എനർജി ആണോ? ജനറേറ്ററിന്റെ തന്നെ ഉപയോഗം എന്താണ്? നമുക്ക് കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തപ്പോഴല്ലേ നമ്മൾ സാധാരണ ജനറേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പം മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ എനർജി അല്ലേ ആൻസർ? ബി അല്ലേ ആൻസർ? അല്ലേ? മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ എനർജി ആണ് AC ജനറേറ്ററിലെ എനർജി കൺവേർഷൻ. ക്ലിയർ ആയോ? വാട്ട് ഈസ് ദി എനർജി കൺവേർഷൻ ഇൻ AC ജനറേറ്റർ? എന്താ? മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ എനർജി. മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ എനർജി ആണ് AC ജനറേറ്ററിൽ എനർജി കൺവേർഷൻ. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോട്ടെ. The coil used in an AC generator is known as dash. The coil used in an AC generator is known as dash. നോക്കിക്കേ. The coil used in an AC generator is known as dash. നമ്മൾ പഠിച്ചിരുന്നു AC ജനറേറ്ററിന്റെ പിക്ചർ ഒക്കെ വെച്ച്. നോക്കിക്കേ, AC ജനറേറ്ററിന്റെ പിക്ചർ നോക്കിക്കേ. ഈ കാണുന്നതല്ലായിരുന്നോ കോയില്? ഈ കോയിലിനെ നമ്മളൊരു പേര് വിളിച്ചിരുന്നു.
ആ പേരെന്തെന്നാണ് ചോദിച്ചത്. ഇത് ഓർമ്മയുണ്ടോ? രണ്ട് മാഗ്നറ്റിന്റെ ഇടയ്ക്ക് കോയിൽ വെച്ച് അതിനെ റൊട്ടേറ്റ് ചെയ്യിച്ച് ഫ്ലക്സ് ചേഞ്ച് ചെയ്യിച്ച് EMF ഇൻഡ്യൂസ് ചെയ്യിക്കുന്ന സംഭവം. AC-യുടെ വർക്കിംഗ്, AC ജനറേറ്ററിന്റെ വർക്കിംഗ് പറഞ്ഞപ്പോ നമ്മൾ ഈ ഫിഗർ വെച്ച് പഠിച്ചതാ. ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇവിടെ ഈ വെച്ചേക്കുന്ന കോയിലിനെ വിളിക്കുന്ന പേരെന്ത് എന്നാണ് ചോദ്യം. ദി കോയിൽ യൂസ്ഡ് ഇൻ ആൻ AC generator is known as dash. The coil used in an AC generator is known as dash. Armature coil, copper coil, loading coil. ഏതാണ്? ആർമേച്ചർ കോയിൽ അല്ലേ? ആർമേച്ചർ കോയിൽ എന്നല്ലേ നമ്മൾ ഈ കോയിലിനെ വിളിച്ച പേര്? ഈ കോയിലിനെ നമ്മൾ വിളിച്ച പേരെന്തായിരുന്നു? ആർമേച്ചർ കോയിൽ എന്നല്ലേ? ആർമേച്ചർ കോയിൽ എന്നല്ലേ നമ്മൾ വിളിച്ചത്? അതെ. അപ്പം AC ജനറേറ്ററിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോയിലിനെ വിളിക്കുന്ന പേരെന്താ? ആർമേച്ചർ കോയിൽ എന്നാ. ദി കോയിൽ യൂസ്ഡ് ഇൻ ആൻ AC generator is known as ആർമേച്ചർ കോയിൽ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ. വിച്ച് പാർട്ട് ഓഫ് ആൻ AC generator helps rotates the coil? നമ്മുടെ ആർമേച്ചർ കോയില് റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന AC ജനറേറ്ററിന്റെ പാർട്ട് ഏത്? സ്ലിപ്പ് റിങ്സ്. ഈ റിങ്സ് അല്ലേ ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്? സ്ലിപ്പ് റിങ്സ് ആണ് ആർമേച്ചർ കോയിലിനെ, AC ജനറേറ്ററിനകത്തുള്ള കോയിലിനെ റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പാർട്ട് ഏതാ? സ്ലിപ്പ് റിങ്സ് ആണ്. സ്ലിപ്പ് റിങ്സ് ആണ്. നമുക്ക് which part of an AC generator helps rotation of the coil? Which part of an AC generator helps rotation of the coil? കോയിലിന്റെ റൊട്ടേഷനിൽ ഹെൽപ്പ് ചെയ്യുന്ന ജനറേറ്ററിലെ പാർട്ട് ഏതാ? ബ്രഷസ് ആണോ? ബ്രഷസും പറയാം, പക്ഷെ സ്ലിപ്പ് റിങ്സ്. ബ്രഷസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്ലിപ്പ് റിങ്സും ബ്രഷസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ലിപ്പ് റിങ്സ് ആണ് ആൻസർ. സ്ലിപ്പ് റിങ്സ് ആണ് ആൻസർ. സ്ലിപ്പ് റിങ്സ് ഉണ്ടെങ്കിൽ അത് എഴുതിയാൽ മതി. ബ്രഷസിന് വേറെയും ഫങ്ഷൻസ് ഉണ്ട്. സ്ലിപ്പ് റിങ്സ് ആണ് നമ്മുടെ കോയിലിനെ റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ സ്ലിപ്പ് റിങ്സ് ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ സ്ലിപ്പ് റിങ്സ് ആണ്. ഓക്കെ. വിച്ച് പാർട്ട് ഓഫ് ആൻ AC generator helps the rotation of coil? ഏത് പാർട്ടാ? സ്ലിപ്പ് റിങ്സ് ആണ്. സ്ലിപ്പ് റിങ്സ്, സ്ലിപ്പ് ചെയ്യുന്ന റിങ്സ് എന്ന് ഓർത്തിരിക്കുക. സ്ലിപ്പ് ചെയ്യുമ്പോൾ ആ കോയിലും സ്ലിപ്പ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും നോക്കുക. സ്ലിപ്പ് റിങ്സ്. Okay. Question number 17. When the eddy current is produced, then okay, a metal is kept in varying magnetic field. A metal is kept in varying magnetic field. B. A metal is kept in steady magnetic field. C. A circular coil is placed in a magnetic field. D. Current is passed through the circular coil. എപ്പോഴാണ് എഡ്ഡി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? എഡ്ഡി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എപ്പോഴായിരുന്നു? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ വേരി ചെയ്യുമ്പോൾ. ഒരു മെറ്റല് വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിനകത്ത് വെക്കുമ്പോഴാണ് എഡ്ഡി കറണ്ട് ഫോം ചെയ്യുന്നത്. when a metal is kept in varying magnetic field. when a metal is kept in varying magnetic field. അപ്പൊ ഒരു വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു മെറ്റൽ വെക്കുമ്പോഴാണ് അവിടെ എഡ്ഡി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കറണ്ടിനെ നമ്മൾ എഡ്ഡി കറണ്ട് എന്ന് വിളിച്ചായിരുന്നു. ആ എഡ്ഡി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പൊ when a metal is kept in varying magnetic field, അങ്ങനെ ഒരു വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിനകത്ത് വെക്കുന്ന മെറ്റലിൽ ഉണ്ടാവുന്ന കറണ്ട് ആണ് എന്ത്? എഡ്ഡി കറണ്ട്. അപ്പൊ when the eddy current is produced, എപ്പോഴാണ് എഡ്ഡി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്? a metal is kept in varying magnetic field. a metal is kept in varying magnetic field. വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിലാണ് ഒരു മെറ്റൽ വെച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടാവുന്ന കറണ്ട് ആണ് എഡ്ഡി കറണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ക്വസ്റ്റ്യൻ നമ്പർ 18 ഒരു പ്രോബ്ലം ആണ്. എ 100 millihenry coil carries a current of 1 ampere. A 100 millihenry coil carries a current of 1 ampere. Energy stored in the magnetic field is energy stored. അതായത്
എനർജിക്കുള്ള ഇക്വേഷൻ നമ്മൾ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതായത് വർക്കിനുള്ള ഇക്വേഷനും എനർജിക്കുള്ള ഇക്വേഷനും സെയിം ആണെന്നും അത് ഹാഫ് LI² ആണെന്നും പഠിപ്പിച്ചിരുന്നു ഇല്ലേ? ഇത് വെച്ച് പ്രോബ്ലം ചോദിക്കുമെന്നും ഞാൻ പറഞ്ഞു. ഇവിടെ നമ്മുടെ ചോദ്യം നോക്കിക്കേ. 1 millihenry coil carries a current of 1 ampere. Energy stored its magnetic field is. എത്രയാണ് എനർജി സ്റ്റോർഡ് എന്നാ ചോദിച്ചേക്കുന്നത്. നോക്കാം. ആ ഇക്വേഷനിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളോട് ചോദിച്ചിരിക്കുന്ന എനർജി ആണ്. എല്ല് നമുക്ക് തന്നിട്ടുണ്ട്. സെൽഫ് ഇൻഡക്ടൻസ് അല്ലേ എല്ല്? അത് 100 മില്ലി ഹെൻറി എന്ന് തന്നിട്ടുണ്ട്. അതിനെ 100 മില്ലി ഹെൻറിയെ ഹെൻറിയിലേക്ക് മാറ്റണം. 10⁻³ ഹെൻറി എന്നാവും. 100 × 10⁻³ ഹെൻറി. 100 × 10⁻³ ഹെൻറി. അത് ഡയറക്റ്റ് അങ്ങ് കൊടുത്താൽ പോരെ. ഐ എത്രയാണ് തന്നിട്ടുണ്ട്? 1 ആംപിയർ ആണ് തന്നിട്ടുണ്ട്. നോക്ക്, എല്ലും ഐയും ഉണ്ട്. എല്ലും ഐയും ഇവിടെ കൊടുത്താൽ പോരെ. ഹാഫ് × L × I². അപ്പൊ ഹാഫ് × 100 × 10⁻³ 100 × 10⁻³ × I1 ആണ് 1². അപ്പൊ എന്ത് വരും? നോക്ക്, ഹാഫ് × 0.1 എന്ന് വരും. ഹാഫ് × 1/2 × 0.1 that is 0.05 ജൂൾ എന്ന് വരും എനർജി. 0.05 സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന പ്രോബ്ലം. നമ്മുടെ ഓപ്ഷൻ എവിടെ? 0.05 ജൂൾ ആണ്. 0.05 ഒക്കെ കിടപ്പുണ്ടതല്ല, 0.05 ആണ് ആൻസർ. 0.05 കണ്ടോ? E is equal to half LI². E is equal to half LI². W വർക്ക് ഈസ് ഈക്വൽ ടു ആ വർക്ക് തന്നെയല്ലേ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഹാഫ് LI². എല്ലും തന്നിട്ടുണ്ട്. എല്ല് മില്ലിയിലാണ് തന്നേക്കുന്നത്. അതിനെ ഹെൻറിയിലാക്കണം. 10⁻³ ഐയും തന്നിട്ടുണ്ട്. ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലും ഐയും ഡയറക്റ്റ് ഇട്ട് കൊടുത്ത് നമുക്ക് 0.05 ജൂൾ എന്ന് കിട്ടും. ഇവിടെ സ്റ്റോർ ചെയ്യപ്പെടുന്ന എനർജി എന്ന് പറയുന്നത് 0.05 ജൂൾ ആണ്. ഓക്കെ ആണോ? അടുത്ത നോക്കിയേ. A core of transformer is laminated because of dash. A core of transformer is laminated because of dash. A core of transformer is laminated because of dash. Option A. Ratio of voltage in primary and secondary may be increased. Ratio of voltage in primary and secondary may be increased. B. Energy losses due to eddy current may be minimized. C. The weight of the transformer may be reduced. D. Rusting of the core may be prevented. റസ്റ്റിംഗ് ഓഫ് ദി കോർ ഒന്നും ചാടിക്കേറി എഴുതരുതേ. നമ്മുടെ ട്രാൻസ്ഫോമറിലെ കോറ് ലാമിനേറ്റ് ചെയ്തിരിക്കാം. ഒരു സ്റ്റീല് കവറിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെറിയ ട്രാൻസ്ഫോമേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ ലാമിനേറ്റഡ് കോറാ യൂസ് ചെയ്തേക്കുന്നത്. ട്രാൻസ്ഫോമേഴ്സിലൊക്കെ ഒരു സ്റ്റീൽ ലാമിനേറ്റഡ് കോർ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റീൽ കവറിങ് പോലെ ഒരു കോർ യൂസ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ് ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തേക്കുന്നത്? കോർ ഇങ്ങനെ ഒരു സ്റ്റീൽ ലാമിനേഷൻ കൊടുത്തേക്കുന്നത് എന്തിനാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ദി കോർ ട്രാൻസ്ഫോമർ ഈസ് ലാമിനേറ്റഡ് ബിക്കോസ് ഓഫ് വൈ ഡാഷ്. ആൻസർ ബി ആണ് കേട്ടോ. അതായത് എനർജി ലോസ് ഡ്യൂ ടു ദി എഡ്ഡി കറന്റ് മേ ബി മിനിമൈസ്ഡ്. എഡ്ഡി കറന്റ് ഉണ്ടാവുന്നുണ്ട്. ട്രാൻസ്ഫോമറിൽ എഡ്ഡി കറന്റ് ഉണ്ടാവുമല്ലോ. വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിനകത്തിരിക്കുന്ന മെറ്റലിനകത്ത് എഡ്ഡി കറണ്ട് ഫോം ചെയ്യും. ഈ എഡ്ഡി കറണ്ടിലൂടെ എനർജി ലോസ് ഉണ്ടാവുന്നത് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എഡ്ഡി കറണ്ട് മുഖേന എനർജി ലോസ് ഉണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ ആ എനർജി ലോസിനെ മിനിമൈസ് ചെയ്യാനായിട്ടാണ് ട്രാൻസ്ഫോമറിന്റെ കോറ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത്. Clear ആയോ? The core of the transformer is laminated because of the energy loss due to the eddy current may be minimized. Clear അല്ലേ? Okay അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Current in a circuit falls from 5 ampere to 1 ampere in 0.1 second. If an average EMF of 200 volt is induced, find self-inductance of the coil. Self-inductance of the coil. Equation പഠിച്ചിരിക്കണം. E is equal to L di by dt. ഞാൻ പറഞ്ഞിരുന്നു E is equal to L di by dt യും E is equal to minus M di by dt യും. ഇത് മ്യൂച്വൽ ഇൻഡക്ടൻസ്, ഇത് സെൽഫ് ഇൻഡക്ടൻസ്. ഇപ്പൊ ഇവിടെ നമുക്ക് സെൽഫ് ഇൻഡക്ടൻസ് ആ ചോദിച്ചേക്കുന്നത് അല്ലെ? സെൽഫ് ഇൻഡക്ടൻസ് ആ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ മ്യൂച്വൽ ഇൻഡക്ടൻസ് ആണ് ചോദിച്ചിരുന്നെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്യണം. ഇത് ഇവിടെ നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? സെൽഫ് ഇൻഡക്ടൻസ് ആ. അവിടെ നമുക്ക് L is equal to E into dt by di എന്ന് എഴുതാം. dt by di എന്ന് എഴുതാം. അപ്പൊ ഇനി എല്ലാം ഡയറക്റ്റ് കൊടുക്കാലോ. ഈ ഇവിടെ തന്നിട്ടുണ്ട് 200 വോൾട്ട് ആണ് EMF, 200 വോൾട്ട് ആണ്. ഇത് നോക്കിക്കേ, ടിയും ഐയും ഡിടിയും DI-യുമാണ്. dt ഇവിടെ തന്നിട്ടുണ്ട് 0.1 സെക്കൻഡ് എന്ന്. DI കറന്റ് ഫോൾസ് ഫ്രം 5 AM to 1 AM. അപ്പൊ അതിനിടയിലുള്ള ഡിഫറൻസ് കണ്ടാ പോരെ DI കാണാൻ. 5 minus 1 that is 4. നോക്ക്, DI എന്ന് പറയുന്നത് 5 minus 1 equal to 4 ആ. ഇതെല്ലാം നമുക്ക് ഇങ്ങോട്ടും കൊടുത്താ പോരെ 200 into dt-ക്ക് പകരം 0.1 divided by 4. 4ഉം 200ഉം എട്ടാം. അപ്പൊ 50 വരും. 50 into 0.1 that is 5 ഹെൻറി എന്ന് വരും. 5 ഹെൻറി. സെൽഫ് ഇൻഡക്ടൻസ് അല്ലേ, യൂണിറ്റ് ഹെൻറി അല്ലേ, 5 ഹെൻറി എന്ന് വരും. വരത്തില്ലേ? 5 ഹെൻറി. ഓപ്ഷൻ എ, 5 ഹെൻറി. Current in a circuit falls from 5 ampere to 1 ampere in 0.1 second. If an average EMF of 200 volt is induced, find the self-inductance of the coil. Self-inductance കാണണം, L ആണ് കാണുന്നത്. E is equal to L di by dt ആണ് ഇക്വേഷൻ. അവിടുന്ന് L കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് E തന്നിട്ടുണ്ട്, dt തന്നിട്ടുണ്ട്, di കണ്ടുപിടിക്കാം. That is 5 minus 1 is equal to 4 ആണ്. ഡയറക്റ്റ് വാല്യൂസ് എല്ലാം കൊടുത്താൽ നമുക്ക് 5 ഹെൻറി എന്ന് കിട്ടും. 5 ഹെൻറി എന്ന് കിട്ടും. ഓക്കെ ആണോ? ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചേ പറ്റൂ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തത്. ഒന്നും കളയാനില്ല, എല്ലാം പഠിക്കാം. ഓക്കെ, തുടക്കം തൊട്ട്, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആര് കണ്ടുപിടിച്ചു എന്ന് തൊട്ട് നമ്മൾ തുടങ്ങി. ആരായിരുന്നു? മൈക്കിൾ ഫാരഡേ ആയിരുന്നു. പിന്നെന്താ വർക്ക് ചെയ്യുന്നത്? ജനറേറ്ററും ട്രാൻസ്ഫോമറും ഇൻഡക്ഷൻ കുക്കറും ഒക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷന്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത്. റൂം ഹീറ്റർ, അത് കറണ്ടിന്റെ ഹീറ്റിംഗ് എഫക്റ്റ് കൊണ്ട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെന്താ? ഫുൾ ഫോം ഓഫ് EMF, ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ് ആണ്. പിന്നെ the total number of magnetic field lines passing unit area is called magnetic flux. Unit of magnetic flux വെബർ ആയിരുന്നു. റേഡിയൻ എന്താ? ആംഗിൾ മെഷർ ചെയ്യാൻ. ഹെൻറി എന്താ? ഇലക്ട്രിക്കൽ ഇൻഡക്ടൻസ് ആണ്. ടെസ്ല മാഗ്നറ്റിക് ഇൻഡക്ടൻസ് ആണ്. പിന്നെന്താ? ഡാഷ് facts depends on the inductance of induced EMF. Induced EMF നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ് സ്പീഡ് ഓഫ് മാഗ്നറ്റ്, സ്ട്രെങ്ത് ഓഫ് മാഗ്നറ്റ്, നമ്പർ ഓഫ് ടേൺസ് ഇൻ ദി കോയിൽ. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡ്യൂസ്ഡ് EMF-നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ട്സ്. പിന്നെന്താ? ലെൻസസ് ലോ, ഡയറക്ഷനെ കാണിക്കാനാണ് ലെൻസസ് ലോ എന്ന് ഓർക്കണം. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജിയുടെ ബേസിസിലാണ് ലെൻസസ് ലോ. ലെൻസസ് ലോ ഇസ് ബേസ്ഡ് ഓൺ ദി ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി. പിന്നെന്താ നമ്മൾ പറഞ്ഞേ? ആൻ ഇലക്ട്രിക് കറന്റ് ക്യാൻ ബി ഇൻഡ്യൂസ്ഡ് ഇൻ എ കോയിൽ ബൈ ബോത്ത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആൻഡ് സെൽഫ് ഇൻഡക്ഷൻ. മ്യൂച്വൽ ഇൻഡക്ഷൻ വഴിയും സെൽഫ് ഇൻഡക്ഷൻ വഴിയും ഒരു സർക്യൂട്ടിലൂടെ കറണ്ട് ഇൻഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ EMF ഇൻഡ്യൂസ് ചെയ്യാം. 9ാമത്തെ ക്വസ്റ്റ്യൻ, സെൽഫ് ഇൻഡക്ടൻസിന്റെ യൂണിറ്റ്. സെൽഫ് ഇൻഡക്ടൻസിന്റെയും മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെയും യൂണിറ്റ് എന്ത് തന്നെയാ? ഹെൻറി തന്നെയാ. സെൽഫ് ഇൻഡക്ടൻസിന്റെയും മ്യൂച്വൽ ഇൻഡക്ടൻസിന്റെയും യൂണിറ്റ് എന്താ? ഹെൻറി തന്നെയാ, അല്ലേ?
ഇനി നോക്കിക്കേ, നമ്മൾ സെൽഫ് ഇൻഡക്ടൻസിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ, എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സോഴ്സ് ഏതാ? AC സോഴ്സാ. In the experiment to determine self inductance, which source is used for the supply of current? ഏത് സോഴ്സാ? AC സോഴ്സാ അല്ലേ? AC ഡയറക്ഷൻ, കറണ്ടിന്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുമ്പോഴല്ലേ അവിടെ EMF ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ആ EMFനെ നമ്മൾ എന്തായിരുന്നു വിളിച്ചിരുന്നത്? ബാക്ക് EMF എന്ന് വിളിച്ചിരുന്നു. ഓർക്കുന്നുണ്ടോ? EMF induced by self-induction is known as back EMF. EMF induced by self-induction is known as back EMF. AC generator is worked on. AC generator the working principle electromagnetic induction ആണ്. What is the energy conversion in AC generator? Mechanical energy, electrical energy ആയിട്ട് മാറുന്നു. Mechanical energy, electrical energy ആയിട്ട് മാറും. What is the energy conversion in AC generator? Mechanical energy, electrical energy ആയിട്ട് മാറുന്നു. പിന്നെന്താ? AC generatorലെ കോയിലിനെ നമ്മൾ എന്ത് വിളിച്ചു? ആർമേച്ചർ കോയിൽ എന്ന് വിളിച്ചു. The coil used in an AC generator is known as armature coil. Armature coil. പിന്നെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചു. പിന്നെ ഈ കോയിൽ, ആർമേച്ചർ കോയിലിനെ റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പാർട്ട് ഏതായിരുന്നു? സ്ലിപ്പ് റിങ്സ് ആയിരുന്നു. ഏതാ? സ്ലിപ്പ് റിങ്സ് ആയിരുന്നു. പിന്നെന്താ? എഡ്ഡി കറണ്ട് എന്തായിരുന്നു? ഒരു മെറ്റല് വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുമ്പോൾ അതിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കറണ്ടിനെയാണ് നമ്മൾ എഡ്ഡി കറണ്ട് എന്ന് വിളിച്ചത്. എ മെറ്റൽ ഈസ് കെപ്റ്റ് ഇൻ വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ്. എ മെറ്റൽ ഈസ് കെപ്റ്റ് ഇൻ വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ്. അപ്പം വേരി ചെയ്യുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുന്ന മെറ്റലിൽ ഉണ്ടാവുന്ന കറണ്ട് ആണ് എന്ത്? അപ്പൊ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കറണ്ട് ആണ് എന്ത്? എഡ്ഡി കറണ്ട് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രോബ്ലം ആയിരുന്നു 100 മില്ലി ഹെൻറി. മില്ലി ഹെൻറിയെ 10⁻³ ഹെൻറി എന്നാക്കി, 10⁻³ ഹെൻറി എന്നാക്കി. കോയിൽ ക്യാരീസ് എ കറണ്ട് ഓഫ് 1 ആംപിയർ. എനർജി സ്റ്റോർഡ്. എനർജിയുടെ ഇക്വേഷൻ എന്തായിരുന്നു? ഹാഫ് LI² ആയിരുന്നു. എല്ലും ഐയും കൊടുക്കാം. എല്ല് 100 × 10⁻³ ഐ 1 കൊടുക്കുമ്പോൾ നമുക്ക് 0.05 ജൂൾ എന്ന് കിട്ടും. 0.05 ജൂൾ എനർജി ആണ് ഇവിടെ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ. A core of the transformer is laminated because of dash. The core of the transformer is laminated because of the energy loss due to the eddy current may be minimized. Eddy current മുഖേന ഉണ്ടാകുന്ന എനർജി ലോസിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത്? ട്രാൻസ്ഫോമറിന്റെ കോറ് നമ്മൾ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും പ്രോബ്ലം ആയിരുന്നു. കറണ്ട് ഇൻ എ സർക്യൂട്ട് ഫോൾസ് ഫ്രം 5 ആംപിയർ ടു 1 ആംപിയർ ഇൻ 0.1 സെക്കൻഡ്. ഇഫ് ആൻ ആവറേജ് EMF ഓഫ് 200 വോൾട്ട്സ് what is induced? Find self inductance. L കാണാൻ. E is equal to LdI/dt. അവിടുന്ന് L എന്ന് പറയുന്നത് E into dt/di. dt എന്ന് പറയുന്നത്, E എന്ന് പറയുന്നത് 200 വോൾട്ട് ആണ്. dt എന്ന് പറയുന്നത് 0.1 സെക്കൻഡ് ആണ്. di എന്ന് പറയുന്നത് 5 - 1 that is 4 ആംപിയർ ആണ്. അത് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ 5 ഹെൻറി എന്ന് കിട്ടും. കണ്ടോ? 5 ഹെൻറി എന്ന് കിട്ടും. ഈ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നോക്കണേ. ഇക്വേഷൻസ് ഒക്കെ നന്നായിട്ട് ബൈ ഹാർട്ട് ചെയ്യണേ. തിരിഞ്ഞു പോവല്ലേ. എല്ലും എമ്മും കാണാനുണ്ട്. എം കാണണമെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്യണം. അറിയാമല്ലോ, E × -m × di/dt യൂസ് ചെയ്യണം. ഇപ്പൊ ഇവിടെ നമ്മളോട് സെൽഫ് ഇൻഡക്ടൻസ് ആ ചോദിച്ചേ. അതുകൊണ്ട് നമ്മൾ E is equal to L × di/dt യൂസ് ചെയ്തതാ. അപ്പൊ നന്നായിട്ട് പഠിക്കുക. ഓരോ ക്വസ്റ്റ്യൻസും എടുത്ത് നന്നായിട്ട് പഠിച്ചു പോവുക. പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് എടുത്ത് പഠിക്കാം. പ്രോബ്ലംസ് പക്ഷെ ആ പേജിൽ തന്നെയോ അതിന്റെ ബാക്കിലോ നിങ്ങളൊന്ന് ചെയ്ത് പഠിക്കുക. എങ്കിലേ പ്രോബ്ലം നിങ്ങളുടെ കയ്യിലേക്ക് വരുള്ളൂ. ആ ഇക്വേഷൻസ് എഴുതി വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സിമ്പിൾ പ്രോബ്ലംസ് ആയിരിക്കും. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ക്ലിയർ ആയി. ഓൾമോസ്റ്റ് ഈ ചാപ്റ്റർ ഒരു പരുവമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.